ഹലോ മക്കളെ, എല്ലാവർക്കും സുഖമാണല്ലോ. എല്ലാവരും നന്നായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ആ എല്ലാ മക്കളും നന്നായിട്ട് പഠിച്ച് എഴുതി എല്ലാവരും നല്ല മിടുക്ക് കുട്ടികളാണല്ലേ? ആ മിടുക്കന്മാരും മിടുക്കികളാണ് അല്ലേ? ആ ഇനി നമുക്ക് സ്കൂളൊക്കെ തുറന്നു വരുമ്പോൾ നിങ്ങൾ എഴുതിയൊക്കെ വെച്ചിട്ടുള്ള ഹോംവർക്ക് എല്ലാം ടീച്ചർ നോക്കും. അതിൽ ടീച്ചർ നല്ല ഗുഡൊക്കെ ഇട്ടുതരും. ആ എല്ലാവർക്കും സമ്മാനമൊക്കെ തരുന്നതാണ് കേട്ടല്ലോ. അപ്പൊ എല്ലാവരും എന്ത് ചെയ്യണം? നന്നായിട്ട് പഠിക്കണം കേട്ടല്ലോ മക്കളെ. ആരും മടിയൊന്നും കാണിക്കല്ലേ. ഇന്ന് നമുക്ക് മലയാളം പഠിക്കാം. ഓക്കെ, ഏത് വിഷയമാണെന്ന്? ആ മലയാളം. ഇതേത് പടമാണെന്നറിയാമോ? നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതേത് മൃഗമാണ്? ആ എരുമ അല്ലേ. ഏത് മൃഗമാണ്? ആ എരുമ. എരുമ നമുക്ക് എന്ത് തരും? ആ പാൽ തരും അല്ലേ. നമുക്ക് എരുമ എന്ത് തരും? പാൽ തരും. അല്ല, പാൽ തരുന്ന മൃഗങ്ങൾ ഏതൊക്കെയാണ് മക്കളെ? എല്ലാവരും ഒന്ന് പറഞ്ഞേ. ആ എരുമ, പശു, ആട്, ഇതൊക്കെ നമുക്ക് എന്ത് തരുന്നു? പാൽ തരുന്ന ഒരു മൃഗമാണ്. നോക്കിയേ, ഈ അക്ഷരങ്ങളൊന്ന് നോക്കിയേ. ആ ഇത് ഏതക്ഷരമാണ്? ര അല്ലേ. ഏതക്ഷരമാണ് ര? രായിൽ കൂടെ ഊ അടയാളം കൂടെ ചേർക്കുമ്പോൾ എങ്ങനെ വരും? രു. രായിൽ കൂടെ ഊ അടയാളം ചേർക്കുമ്പോൾ രു. അടുത്തത് ഏതക്ഷരമാണ്? എ. ഏതാണ് എ? ഇതോ ല. ഏതാണ് ല? ഇത് ഏതക്ഷരമാണ്? മ. ഏതാണ് മ? അപ്പോൾ നമുക്ക് ഈ വാക്കുകളൊന്ന് നോക്കിയേ. എരുമ, എരുമ. ഏതാണ് വാക്ക്? എരുമ. ഇത് നോക്കിയേ. എ. അടുത്ത ലായാണ് അക്ഷരം അല്ലേ. ഈ അടയാളം കൂടെ വന്നപ്പോൾ എങ്ങനെ വായിക്കാം? എലി. എങ്ങനെ വായിക്കാം? എലി. എലി എലി എല്ലാവരുടെ വീടുകളിലും കാണുമില്ലേ എലി. അപ്പം എലിയുടെ ശത്രു ആരാണ്? ആ പൂച്ച അല്ലേ. എലിയുടെ ശത്രു ആരാണ്? ആ പൂച്ച. നമ്മൾ പൂച്ച എന്തിനാണ് വളർത്തുന്നത്? എലിയുടെ ശല്യം കൂടുമ്പോൾ നമ്മൾ പൂച്ചയെ വളർത്തും. അപ്പോൾ എലി എന്ത് ചെയ്യും? എലി എന്ത് ചെയ്യും? പൂച്ച ആ പിടിച്ച് ഭക്ഷിക്കും. പക്ഷേ എലിയൊന്നും വീട്ടിൽ വരാൻ പാടില്ല. നമുക്ക് എലിപ്പനി എന്ന അസുഖങ്ങളൊക്കെ എന്ത് ചെയ്യും? ആ വരും. അതുകൊണ്ട് നമ്മൾ ആഹാരം, എലിയുണ്ടെങ്കിൽ ആഹാര പദാർത്ഥങ്ങളൊന്നും തുറന്നു വയ്ക്കാനൊന്നും പാടില്ല. അപ്പോൾ എലി വരാതെ നമ്മൾ എന്ത് ചെയ്യണം? ആ സൂക്ഷിക്കണം. അപ്പോൾ നോക്കിയത് എലി. അടുത്തെന്താണ്? എരുമ. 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 നമ്മൾ എരുമ എന്തിനാണ് മക്കളെ വളർത്തുന്നത്? ആ പാലിന് വേണ്ടി അല്ലേ. എന്തിനു വേണ്ടിയാണ്? പാലിന് വേണ്ടി വളർത്തും. പിന്നെയോ മാംസത്തിന് വേണ്ടി വളർത്തും. പിന്നെ ഇതിൻ്റെ ചാണകമൊക്കെ എന്ത് ചെയ്യും? നമുക്ക് വളമായിട്ട്, പച്ചക്കറികൾക്കൊക്കെ വളമായിട്ട് ഉപയോഗിക്കും. അപ്പോൾ ഈ വാക്കുകൾ ഒരിക്കൽ കൂടെ നമുക്കൊന്ന് വായിച്ചു നോക്കാമോ? എരുമ. എലി. നോക്കിയേ, അടുത്തിവിടെ ഏതാണ്? എരുമ. അപ്പം ഇതെല്ലാം നിങ്ങൾ എന്ത് ചെയ്യണം മക്കളെ? എല്ലാവരും വായിച്ച് പിന്നെ എന്ത് ചെയ്യണം? ബുക്കിൽ ആ അക്ഷരങ്ങളും വാക്കുകളും എന്ത് ചെയ്യണം? എഴുതി പഠിക്കണം. ഇതെല്ലാം എന്ത് ചെയ്യണം? എഴുതി നിങ്ങൾ എന്ത് ചെയ്യണം? പഠിക്കണം. ഓക്കെ മക്കളെ, ബൈ.